ലോകത്ത് മതങ്ങളും ദൈവങ്ങളുമൊക്കെ ഉണ്ടായത് തന്നെ പേടിയിൽ നിന്നാണെന്നാണ് ചരിത്രം പറയുന്നത്. ആര്യന്മാരുടെ കാലത്ത് കാട്ടുതീയേയും ഇടിയേയും മിന്നലിനെയും കൊടുങ്കാറ്റിനെയും നിലയ്ക്കാത്ത മഴയുമൊക്കെ കണ്ടുപേടിച്ച മനുഷ്യർ അവയിൽ നിന്ന് രക്ഷ നേടാനായി ഓരോ പ്രകൃതി പ്രതിഭാസങ്ങളെയും പ്രതിനിധാനം ചെയ്ത് ഓരോ ദൈവങ്ങളെ സൃഷ്ടിച്ചുവെന്നാണ് കണക്കാക്കുന്നത്. ഈജിപ്തിലും മെസപ്പൊട്ടോമിയയിലും ഗ്രീസിലുമൊക്കെ ആദ്യകാലത്ത് ദൈവങ്ങൾ രൂപപ്പെട്ടതിന് പിന്നിൽ ഇത്തരം രസകരങ്ങളായ പല കഥകളുമുണ്ട്. താരതമ്യേന പേടിക്കേണ്ട ഒരു കാര്യവുമില്ലാത്ത ചില വസ്തുക്കളോടോ ജീവികളോടോ സാഹചര്യങ്ങളോടോ ചിലർ വെച്ചു പുലർത്തുന്ന അകാരണമായ യുക്തിരഹിതമായ പേടിയാണ് നമ്മുടെ വിഷയം. ഇംഗ്ലീഷിൽ ഫോബിയ എന്നാണ് വിട്ടുമാറാത്ത ഈ ഭയത്തെ സൂചിപ്പിക്കുന്ന വാക്ക്. ഇത്തരം വസ്തുക്കളെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ചിലർക്ക് പരിഭ്രമവും പേടിയും ഉണ്ടാകും. ഫോബിയകൾക്ക് വ്യക്തിപരമായി വ്യത്യസ്ത കാരണങ്ങൾ ഉണ്ടെങ്കിലും ചെറുപ്പകാലത്ത് ചില പ്രത്യേക വസ്തുക്കളോടോ ജീവികളോടോ സാഹചര്യങ്ങളോടോ ഉണ്ടായ സമ്പർക്കം മൂലം മനസ്സിലുണ്ടായ ആഘാതമാണ് പലപ്പോഴും പിൽക്കാലത്ത് പലർക്കും വിട്ടുമാറാത്ത ഭയമായി തീരുന്നത്. ലഘുവായ ഒരു മാനസിക രോഗമായിട്ടാണ് ഫോബിയകൾ ഗണിക്കപ്പെടുന്നത്. ഫോബോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഫോബിയ ഉണ്ടായത്. നിരുപദ്രവകരമായ ചില വസ്തുക്കളോടും സാഹചര്യങ്ങളോടും ചിലർ പ്രകടിപ്പിക്കുന്ന അകാരണമായ ഭയം എന്നാണ് ഈ ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം. പ്രധാനമായും മൂന്ന് തരം ഫോബിയകൾ ആണുള്ളത്. മറ്റെല്ലാം ഇതിൻ്റെ ഉപവിഭാഗങ്ങളാണ്. സ്പെസിഫിക് ഫോബിയ: പ്രത്യേക വസ്തുക്കളോടോ പ്രത്യേകം സാമൂഹിക സാഹചര്യങ്ങളോടോ ഒരാൾ പ്രകടിപ്പിക്കുന്ന ഭയമാണ് സ്പെസിഫിക് ഫോബിയ. സോഷ്യൽ ഫോബിയ: വൈവിധ്യമാർന്ന സാമൂഹിക സാഹചര്യങ്ങളിൽ ചിലതിനോട് ചില വ്യക്തികൾ പ്രകടിപ്പിക്കുന്ന അകാരണമായ ഭയമാണ് സോഷ്യൽ ഫോബിയ. മറ്റുള്ളവർ തങ്ങളെപ്പറ്റി എന്ത് കരുതും എന്ന ഭയമാണ് പലപ്പോഴും ഇത്തരക്കാരെ ഭരിക്കുന്നത്. അഗോറാഫോബിയ: സുരക്ഷിതമെന്ന് താൻ കരുതുന്ന തൻ്റെ തട്ടകത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വിട്ടുപോകാനുള്ള ഭയമാണ് അഗോറാഫോബിയ. വിമാനത്തെ പേടിക്കുന്നവർ: കുടുംബത്തോടൊപ്പം വിമാനത്തിൽ കയറാൻ അവസരം കിട്ടിയിട്ടും പേടി മൂലം യാത്ര മുടക്കുന്ന ചില കൂട്ടുകാരെ നമുക്കറിയാം. ഉയരത്തിലെത്തി വിമാനമെങ്ങാൻ താഴോട്ട് വീണാലോ എന്ന പേടി ഇക്കൂട്ടരെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. ഏവിയോഫോബിയ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വിമാനയാത്രക്കാരായ 25% പേർക്കും ഒരു പരിധിവരെ ഏവിയോഫോബിയ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വിമാനത്തിലിരുന്ന് വിയർക്കുന്നതും ഹൃദയമിടിപ്പ് കൂടുന്നതും മനപ്പുരട്ടിലുണ്ടാവുന്നതുമൊക്കെ ഇതുകൊണ്ടാണ്. പരുന്തിനെ പേടിക്കുന്നവർ: വല്ല പരുന്തോ കഴുകനോ മറ്റോ വട്ടമിട്ട് പറക്കുന്നത് കാണുമ്പോൾ തന്നെ അകത്തു കയറി വാതിലടയ്ക്കുന്ന ചിലരുണ്ട്. പക്ഷികളോടുള്ള ഈ പേടിക്ക് ഓർനിത്തോഫോബിയ എന്നാണ് പറയുക. ചിത്രകഥകളിലും സിനിമകളിലുമൊക്കെ കാണുന്ന ഇവറ്റകളുടെ ക്രൗര്യം എന്നോ മനസ്സിൽ ഉറച്ചു പോയതാകാം ഈ പരുന്ത് വിരോധത്തിന് കാരണം. ആൾക്കൂട്ടത്തെ പേടിക്കുന്നവർ: ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അസ്വസ്ഥരായി ഓടിയൊളിക്കുന്ന മനോവൈകല്യത്തിന് എനക്ലോഫോബിയ എന്നാണ് പേര്. ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇടങ്ങളിൽപ്പെട്ടാൽ ശ്വാസമുട്ടലും വിയർക്കലും ഇവരുടെ ലക്ഷണമാണ്. കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ടായ അപകർഷബോധമാകാം അവരെ ഈ അവസ്ഥയിലേക്ക് നയിച്ചത്. ഉയരത്തെ പേടിക്കുന്നവർ: സ്കൂളിൽ നിന്ന് വിനോദയാത്രകൾക്കും മറ്റും പോകുമ്പോൾ ഉയരങ്ങൾ കയറാൻ ഇടവരുമ്പോൾ ചില വീരശൂര പരാക്രമികൾ നിന്ന് വിറയ്ക്കുന്നത് കാണാം. വാട്ടർ തീം പാർക്കുകളിൽ പല റൈഡുകളിൽ നിന്നും ഇത്തരക്കാർ മാറി നിൽക്കും. മുകളിൽ നിന്ന് താഴേക്ക് വീഴുമോ എന്ന് ഭയന്നിരിക്കുന്ന ഇക്കൂട്ടരുടെ മാനസികാവസ്ഥയ്ക്ക് അക്രോഫോബിയ എന്നാണ് പറയുക. മരണവീട്ടിൽ പോകാത്തവർ: മരണം നടന്ന വീട്ടിലും മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്തുമൊന്നും കെട്ടിവലിച്ചാൽ പോലും പോകാൻ കൂട്ടാക്കാത്ത ചിലരുണ്ട്. മുമ്പ് ഏതോ മരണവീട്ടിൽ നിന്ന് ശ്വസിച്ച ചന്ദനത്തിരിയുടെ മണം എവിടെ നിന്ന് കിട്ടിയാലും ഇക്കൂട്ടർക്ക് തലവേദനയും മനംപുരട്ടലും ഉറപ്പാണ്. മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഈ വൈകല്യമാണ് തനട്ടോഫോബിയ. വെള്ളം കാണുമ്പോൾ: കുളങ്ങളിലും തോടുകളിലും പുഴകളിലുമൊക്കെയുള്ള വെള്ളം കാണുമ്പോൾ അസ്വസ്ഥത കാണിക്കുന്ന ചിലരുണ്ട്. കുളത്തിലും തോടുകളിലുമൊക്കെ കുളിക്കാനിറങ്ങാൻ മടി കാണിക്കുന്ന ഈ മാനസികാവസ്ഥയാണ് അക്വാഫോബിയ. കുഞ്ഞായിരിക്കുമ്പോഴെന്നോ വെള്ളത്തിൽ കുളിക്കുമ്പോൾ അബദ്ധത്തിൽ ഒന്ന് ശ്വാസം മുട്ടിപ്പോയതാവാം
ഈ ശങ്ക വിടാതെ കൂടാൻ കാരണം. അടുപ്പിന് ചുറ്റിയിട്ട കോഴിയെപ്പോലെ, അടുപ്പിന് ചുറ്റി ജപിച്ചിട്ട കോഴിയെപ്പോലെ എന്ന ശൈലിയിൽ എന്തൊക്കെ പ്രലോഭിപ്പിച്ചാലും വീടിന് പുറത്തിറങ്ങാത്ത ചിലരുണ്ട്. തുറന്ന സ്ഥലങ്ങളോടുള്ള ഭയമാണ് ഇവരെ അവനവൻ്റെ ഇത്തിരി വട്ടത്തിൽ ഒതുങ്ങിക്കൂടാൻ പ്രേരിപ്പിക്കുന്നത്. സമൂഹത്തെ അഭിമുഖീകരിക്കാനുള്ള അപകർഷബോധമായിരിക്കും ചിലർക്ക്. മറ്റു ചിലർക്കാകട്ടെ പുറത്ത് മുഴുവൻ രോഗാണുക്കളാണ്, അഴുക്കാണ് എന്നൊക്കെയായിരിക്കും ചിന്ത. അഗോറോഫോബിയ എന്ന മാനസികാവസ്ഥയാണിത്. ഇരുട്ടിനെ പേടിക്കുന്നവർ, രാത്രി വീട് വിട്ട് പുറത്തിറങ്ങാൻ ഭയക്കുന്ന ഒരു കൂട്ടരുണ്ട്. തിയേറ്ററുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലുമൊക്കെ പെട്ടെന്ന് വൈദ്യുതി നിലച്ചാൽ ഇക്കൂട്ടർ വിളറി വിയർക്കും. ഇരുട്ടിനോടുള്ള ഈ അമിത ഭയമാണ് നൈറ്റോഫോബിയ. കുട്ടിക്കാലത്ത് എപ്പോഴോ ഇരുട്ടിലകപ്പെട്ട് പേടിച്ച അനുഭവം ഉപബോധ മനസ്സിൽ പതിഞ്ഞുകിടക്കുന്നതാവാം ഈ ഒരവസ്ഥയ്ക്ക് കാരണം. എട്ടുകാലിയെ പേടിക്കുന്നവർ, വലിയ ധൈര്യശാലിയായി ചമഞ്ഞ് കൂട്ടുകാരോടൊപ്പം കളിച്ചു തിമിർക്കുന്നവർ ക്ലാസ് മുറിയിലോ പഠനമുറിയിലോ മറ്റോ ഒരു എട്ടുകാലിയെ കണ്ടാൽ പെട്ടെന്ന് പേടിച്ചോടുന്നത് കാണാം. അരക്കനോഫോബിയ എന്നാണ് ഈ മനോവൈകല്യത്തിൻ്റെ പേര്. ചെറുപ്പകാലത്തെന്നോ എട്ടുകാലി ഭയം ഉള്ളിൽ കയറിയതാവാം ഈ ഭയത്തിന് കാരണം. പ്രാണികളെ ഭയക്കുന്നവർ, പ്രാണികളോടും പാറ്റകളോടുമൊക്കെ അകാരണമായ ഭയം വെച്ചു പുലർത്തുന്ന ചിലരുണ്ട്. പ്രാണികളും പാറ്റകളുമുള്ള വീടുകളിൽ കയറുന്നതേ ഇവർക്ക് അലർജിയാണ്. രാവിലെ ഉണർന്നാൽ ശരീരഭാഗങ്ങളൊക്കെ സസൂക്ഷ്മം പരിശോധിച്ച് എവിടെയെങ്കിലും പ്രാണി കടിച്ചിട്ടുണ്ടോ എന്ന് ഇക്കൂട്ടർ നോക്കിക്കൊണ്ടിരിക്കും. രക്തം ഊറ്റിക്കെടുക്കുന്ന കൊതുകുകളും പാറ്റകളും കൂറകളുമൊക്കെ ഇവരുടെ നിശാസ്വപ്നത്തിലെ കൂട്ടുകാരായിരിക്കും. ആക്രോഫോബിയ എന്ന മാനസികാവസ്ഥയാണിത്. ഫോബിയകളെ എങ്ങനെ മാറ്റാം? ഭയമുണ്ടാവാൻ ഇടയാക്കിയ സാഹചര്യങ്ങളും വസ്തുക്കളും വ്യക്തികളുമായി നേരിട്ട് രോഗിയെ സമ്പർക്കത്തിലാക്കുകയാണ് ഫോബിയക്കെതിരെയുള്ള പ്രധാന ചികിത്സ. എക്സ്പോഷർ തെറാപ്പി എന്നാണ് ഈ ചികിത്സാ രീതി അറിയപ്പെടുന്നത്. രോഗിയെ കൗൺസിലിംഗിന് വിധേയമാക്കി പേടിയുണ്ടാക്കിയ സാഹചര്യത്തെക്കുറിച്ച് യുക്തിയുക്തമായി സ്വയം ചിന്തിച്ച് നിഗമനത്തിലെത്തിക്കാൻ രോഗിയെ പ്രാപ്തനാക്കുന്ന കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയും ഫോബിയക്കെതിരെ പ്രയോഗിക്കുന്നുണ്ട്. ശരീരപേശികളെ തളർത്തിയിട്ടും ശ്വാസോച്ഛ്വാസ ക്രമത്തെ നിയന്ത്രിച്ചും ഉപബോധ മനസ്സിനെ ഉണർത്തി സ്വയം നിർദ്ദേശം നൽകുന്ന രീതിയും ഫോബിയക്കെതിരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ട്. ഫോബിയകളുടെ അടിവേരുകൾ. മിക്ക ഫോബിയകളുടെയും കാരണം ശൈശവകാല അനുഭവങ്ങളാണ്. ഒരു വസ്തുവുമായോ സാഹചര്യവുമായോ ജീവിയുമായോ ബന്ധപ്പെട്ട നെഗറ്റീവ് അനുഭവങ്ങൾ ഉപബോധ മനസ്സിൽ മായാതെ നിൽക്കുമ്പോൾ അത് പലതരം ഫോബിയകൾക്ക് കാരണമാകുന്നു. ഫോബിയകൾക്ക് പിന്നിലെ പാരമ്പര്യ ഘടകവും പല മനഃശാസ്ത്രജ്ഞന്മാരും തള്ളിക്കളയുന്നില്ല. ക്ലസ്ട്രോഫോബിയ. തായ്ലാൻഡിലെ ലുവാങ്നാം ഗുഹയിലെ ഇരുളിൽ 18 ദിവസം കഴിച്ചുകൂട്ടി ഒരു പോറൽമേൽ മേൽക്കാതെ ആത്മവിശ്വാസത്തോടെ പുറത്തു വന്ന കുട്ടികളുടെ വാർത്ത കഴിഞ്ഞ വർഷം വളരെ അമ്പരപ്പോടെയാണ് നാം ശ്രവിച്ചത്. എന്നാൽ ഗുഹ പോയിട്ട് ഒരു ചെറിയ അടച്ചിട്ട മുറിയിലോ ലിഫ്റ്റിലോ ഇടുങ്ങിയ സ്ഥലത്തോ പെട്ടുപോയാൽ ഭയന്ന് വിയർന്ന് വിളിക്കുന്ന ചിലരെയെങ്കിലും നമുക്കറിയാം. ക്ലസ്ട്രോഫോബിയ എന്നാണ് ഈ മാനസികാവസ്ഥയ്ക്ക് പേര്. ലോകത്ത് 4% പേരെങ്കിലും ഇത്തരക്കാരായി ഉണ്ടെന്നാണ് കണക്ക്. പ്രധാനപ്പെട്ട മറ്റ് ഫോബിയകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒഫിഡിയോഫോബിയ, പാമ്പുകളെക്കുറിച്ചുള്ള അകാരണ ഭയം. സൈനോഫോബിയ, നായകളെക്കുറിച്ചുള്ള അസാധാരണ ഭയം. അറ്റിച്ചിഫോസിയ, തോൽവിയെക്കുറിച്ചുള്ള ഭയം. ഹീമോഫോബിയ, രക്തം കാണുമ്പോഴുള്ള ഭയം. ലിപ്പിഡോപ്റ്റർ ഫോബിയ, ചിത്രശലഭങ്ങളോടുള്ള ഭയം. എലിറോഫോബിയ, പൂച്ചകളോടുള്ള പേടി. തലസോഫോബിയ, കടൽ കാണുമ്പോഴുള്ള പേടി. ആപ്പിഫോബിയ, തേനീച്ചകളോടുള്ള ഭയം. തിയോഫോബിയ, അകാരണമായ ദൈവഭയം. കാർസിനോഫോബിയ, എന്ത് ചെറിയ അസുഖം ബാധിച്ചാലും അത് ക്യാൻസറായി മാറുമോ എന്നുള്ള ഭയം.